പക്ഷെ ഏതാ മീനൊന്നും അറിയില്ല. ഒരു ബ്ലാക്കിലൊരു ഫ്ലൂറസെന്റ് ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. അങ്ങനെ അടിച്ച് തോന്നുന്നു. സൂപ്പർ പരിപാടി സെറ്റായില്ലേ? ഹലോ എവരിവൺ, വെൽക്കം ടു ജെറ്റോക്സ്. ഇന്ന് നമ്മളൊരു ഫിഷിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. സൺഡേ ഒക്കെ ആയതുകൊണ്ട് ഇന്നൊരു ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയതാണ്. ഇവനായിട്ടൊരു ചെറിയൊരു ബെറ്റ്, ഇന്ന് നല്ലൊരു ഫിഷിനെ ഇവൻ പിടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അങ്ങനെ അടിച്ചിരിക്കുകയാണ് മക്കളെ. റോഡിൽ അടിച്ചില്ല, പക്ഷെ നമ്മളെ സാധാ നാടൻ പരിപാടിയിൽ അടിച്ചില്ലേ. ചുമ്മാ എടുത്തതാണ് നാടൻ സാധനം. പക്ഷെ ഏതാ മീനൊന്നും അറിയില്ല. ഒരു ബ്ലാക്കിലൊരു ഫ്ലൂറസെന്റ് ബ്ലൂ ഒക്കെ വരുന്നുണ്ട്. സാധനം അടിപൊളി സാധനമാണോ? കഴിക്കാൻ പറ്റുന്ന സാധനമാണോ അല്ലെങ്കിൽ അക്വറത്തിലിടുന്ന സാധനമാണോ? കറക്റ്റ് അറിയില്ല. കമന്റ് ചെയ്യാ. ഈ ഫിഷ് എന്താണെന്ന് അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാം. ഏതാ ഫിഷ് എന്ന് അറിയില്ല. ഓ നല്ല ആക്റ്റീവാണ് സാധനം അല്ലേ. നല്ല ഹുക്കപ്പായുണ്ട്. കേറി അതിൻ്റെ ഉള്ളോട്ടം നല്ലോണം കേറിയുണ്ട്. സെക്കൻഡ് കിട്ടുന്നില്ല. തുളച്ച് കേറിയുണ്ട്. എടുത്തു വെച്ചോ. വെറുതെ കിടക്കുന്ന ഒരു റോഡ് ഇതാ. റോഡോ കാര്യങ്ങളോ ഒന്നും വേണ്ട, യാതൊരു ആവശ്യമില്ല. ഇവരൊക്കെ വന്നിട്ട് ഏറ് ചൂണ്ടൽ വെച്ചിട്ടാണ് പിടിച്ചോണ്ടിരിക്കുന്നത്. എത്ര മീനാണ് കിട്ടുന്നത് ഇവർക്ക്. ഇത് കാണാനായിട്ട് കുറേ പേര് നിൽക്കുന്നുണ്ട്. അങ്ങനെ അടിച്ച് തോന്നുന്നു. आपका हुक कौन सा टाइप है? हुक छोटा वाला. ठीक है. फिश का माउथ बहुत छोटा है. ये छोटा है, बड़ा नहीं. ये बड़ा मछली नहीं खाता है. छोटा मछली इधर उधर करके हो जाता है. പൂച്ച നോക്കി പുള്ളിക്കാരന് വീണ്ടും ഒരു മീനടിച്ചു. എന്തിനോ വേണ്ടിയിരിക്കുന്ന പൂച്ച. വെറുതെ അല്ലടാ നമുക്ക് കിട്ടാത്തത്. ആ റോഡിന്റെ അകത്ത് അത്രയും വലിയ ഹുക്ക് ഇട്ടിട്ട് കാര്യമില്ല എന്നാണ് പുള്ളിക്കാരൻ പറഞ്ഞത്. അവിടുന്ന് ചെറിയ ഹുക്ക് മതി. വലിയ ഞണ്ടിനെയോ? എന്നാ ഓക്കെ. കാര്യമായിട്ട് നോക്കണ്ട. ഞണ്ടിന്റെ വലിപ്പം നോക്കും. ഹെവി വലിപ്പമുള്ള ഞണ്ടതാ. അത് ഇതിനെ എങ്ങനെ മുകളിലേക്ക് കയറ്റും എന്ന് ആലോചിച്ചിരിക്കുന്നല്ലേ ജിഷ്ണു. പിടിച്ച് കിട്ടിയ കഴിച്ചിലായി. മുക്കാൽ കാലം പുറത്താ. ഓ ഹെവി കൊടുക്കാണല്ലോ മോനെ. അവനാണെങ്കിൽ അവിടെ നിന്ന് മിസ്സാവും ചെയ്ത്. ഒന്നുകൂടെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അങ്ങനെ കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ കിട്ടിയ പൊളിച്ച് നല്ല ഹെവി ഞണ്ട. ടൈം കൊടുക്കും. കെട്ടിയെടുക്ക്. കുടിക്കടാ. ഷേ മിസ്സായടാ. കുറച്ചും കൂടി ഇതെടുത്തിട്ട് കൊടുക്ക്. വീണ്ടും ഇരയെടുത്ത് ജിഷ്ണുത ഇറങ്ങിയിരിക്കുകയാണ്. എങ്ങനെ പുറത്തേക്ക് എത്തിക്കണമെന്നോ? ടൈപ്പ് പരിപാടിയാണെന്ന് മനസ്സിലാക്കി നമുക്ക്. വരുന്നുണ്ട്. ട്രൈ. ഇതാണ് ഒരു കോരി ഇല്ലാത്തതിന്റെ പ്രശ്നം. പക്ഷെ ഇവിടുന്ന് ഞണ്ട് കിട്ടുന്നത് ഞങ്ങൾ മനസ്സിൽ പോലും വിചാരിച്ചതും ഇല്ല അല്ലേ. കിട്ടിയിട്ടില്ല മീൻസ് ബുക്ക് കിട്ടി തോന്നടാ. അത് പിടിച്ചേക്കുക. എടാ ഒന്ന് റിലീസ് ചെയ്യ്. ആ സാധനം റിലീസ് ചെയ്യ്. എന്നിട്ടൊന്ന് കുരുക്കി നോക്ക്. അതിൻ്റെ അടിയിൽ കൂടി ഒക്കെ എടുത്ത് കുരുക്കാൻ പറ്റുമോ? ഓക്കെ പുറത്തെത്തി എങ്ങനെ എടുക്കും? ഇങ്ങനെ കുരുങ്ങി കഴിഞ്ഞാൽ
കിട്ടുന്നുണ്ടോ? ഓക്കെ, പിടിച്ചാ മറ്റേ വടി എടുക്ക്. വടി വെച്ചിട്ട് ഞാൻ ഇറങ്ങിയെടുത്താലോ? ജസ്റ്റ് ഒന്ന് റിലീസ് ചെയ്താൽ ഞാൻ പുറത്തെത്തിച്ചു. ഐഡിയ ഉണ്ട്. ഇത് ആ കയറ് മൊത്തം എടുത്ത് പുറത്തേക്കിടാം. ആ കയറോടൊക്കെ എടുത്ത് പുറത്തേക്കിടാം. ഓക്കെ. മനസ്സിലായി, ഇതെടുത്ത് പുറത്തേക്കിട്ടാ. അല്ലടാ, ആ പുറത്ത് വരില്ല, വലിയ വയറാത്. ഈ വയറും കൂടി കൂട്ടിയിട്ടാണ് പിടിച്ചത്. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, കൈ കൊണ്ട് പിടിച്ചോ. ഞാൻ അവിടെ ആ വേണ്ട വേണ്ട, നീ പിടിക്കുക, അതിന്റെ വയറ്. കെയർഫുൾ ബ്രോ. ഓൾറെഡി അതാണ്, ഓൾറെഡി അത് കുടുങ്ങിയിട്ടുണ്ട്. Yes. It's full of wind. One second. I have like. Yeah, I have. We have net. money. But he's scary, right? Wow. Thank you. Thanks, bro. Wow. Wow. സൂപ്പർ. പരിപാടി സെറ്റായില്ലേ? ഓക്കെ, അന്നത്തെ വ്ളോഗ് നിർത്തുകയാണ്. ഇന്ന് കിട്ടിയത് ആകെ അത്രയേ ഉള്ളൂ. ഈ 2 ചെറിയ മീനും ഒരു ഞണ്ടും. ആദ്യമായിട്ടാണ് ഇത് ചൂണ്ടയിൽ ഞണ്ടിനടിക്കുന്നത്. സാധാരണ എന്താ പറയുക, കോരിയൊക്കെയാണ് ഞണ്ടിനെ പിടിക്കാറ്. ഇത് ലോറിലല്ല, നമ്മുടെ റോഡിലടിച്ചാണ്. പിന്നെ 2 മീനും. ഇത് പോയിട്ട് എന്തെങ്കിലുമൊക്കെ കറിയോ എന്തെങ്കിലുമൊക്കെ വെച്ച് കഴിക്കണം. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്തായാലും ഞങ്ങളെ ഫിഷിങ് ഇനി അങ്ങോട്ട് ഞങ്ങൾ കൂടുതലായിട്ട് ചെയ്യുന്നതായിരിക്കും. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും വരുന്നതായിരിക്കും. എന്തായാലും കീപ്പ് വാച്ചിങ്.